ഏത് ആഘോഷമാണെങ്കിലും അരി എപിക്കയുടെ ആയിരപ്പറയാണെങ്കിൽ കഴിച്ചാൽ മതി. ആയിരപ്പറ മലയാള മണ്ണിന്റെ തനതുരു. സിനോബിയാണ് ഈ ദിവസങ്ങളിലെ പ്രത്യേകതയെ കുറിച്ചൊക്കെ പറഞ്ഞു പോകുന്ന ഒരാൾ. എന്തായാലും സിനോബിനോട് തന്നെ ചോദിക്കാം, ഇന്ന് വേറെന്തെങ്കിലും പ്രത്യേകത കൂടി ഉണ്ടോ എന്നും കൂടി അറിയേണ്ടതുണ്ട്. സിനോബി, എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ പ്രധാന വിശേഷം? ഗുഡ് മോർണിംഗ് ശ്രുതി, ഒപ്പം തന്നെ ശില്പ. ലോകത്തെ സംബന്ധിച്ചും ഇന്ത്യയെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും ഒക്കെ ചരിത്രപരമായ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന്. ജനുവരി 20 എന്ന് പറയുമ്പോൾ മലയാളികളെ സംബന്ധിച്ച് അഭിമാനത്തോടെ, അതോടൊപ്പം തന്നെ വലിയൊരു വീര ജീവിതത്തിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഒരു ദിവസം കൂടിയാണ് ജനുവരി 20 എന്ന് പറയുന്നത്. തൻ്റെ 75,000 വരുന്ന സൈനികരെ ഒപ്പം ചേർത്തുകൊണ്ട് ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ സമാന്തര ഭരണകൂടത്തെ തന്നെ സ്ഥാപിച്ച് വൈദേശികാധിപത്യത്തിനെതിരെ കേരളത്തിൽ വലിയ തോതിലുള്ള പ്രതിരോധത്തിൻ്റെ മഹാകോട്ട തീർത്ത വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ രക്തസാക്ഷിത്വം കൊണ്ട് പവിത്രമായ ദിവസമാണ് ജനുവരി 20 എന്ന് പറയുമ്പോൾ. മലപ്പുറം ജില്ലയിലെ ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ കോട്ടക്കുന്ന് മൈതാനിയിലാണ് അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊല്ലുന്നത്. ആ മണ്ണിൽ തൻ്റെ ഹൃദയരക്തം വീഴ്ത്തി പിടഞ്ഞു വീണ് മരിച്ച രക്തസാക്ഷിക്കുന്നതിൻ്റെ അനശ്രുതിയിലേക്ക് നടന്നു കയറിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ മൃതദേഹത്തെ പോലും, ആ മൃതദേഹം പോലും കത്തിച്ചു കളഞ്ഞുകൊണ്ടാണ് ആ ധീരദേശാഭിമാനിയുടെ ഓർമ്മകൾ ഈ മണ്ണിൽ നിന്ന് മായ്ച്ചു കളയാൻ വേണ്ടി ബ്രിട്ടീഷുകാർ പരിശ്രമിച്ചത്. പക്ഷേ കാലം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ കൂടുതൽ തെളിമയോടെ നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായത്. അതോടൊപ്പം തന്നെ മറ്റൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചാണ്. അമേരിക്കയുടെ ഭരണസാരഥികളായി ഒട്ടേറെ മഹാരഥന്മാരായ മുൻ പ്രസിഡന്റുമാർ അധികാരമേറ്റെടുത്ത ദിവസം കൂടിയാണ് ജനുവരി 20 എന്ന് പറയുന്നത്. 1969 ജനുവരി 20 യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയുടെ 37-ാമത് പ്രസിഡന്റായി റിച്ചാർഡ് നിക്സൺ അധികാരമേറ്റെടുക്കുന്നത്. അതോടൊപ്പം തന്നെ 1989 ജനുവരി 20 അമേരിക്കയുടെ 41-ാമത്തെ പ്രസിഡന്റായി ജോർജ് ഡബ്ല്യു ബുഷും സ്ഥാനമേറ്റെടുത്തു. അമേരിക്കൻ ഐക്യനാടുകളിലെ 45-ാമത് രാഷ്ട്രപതിയായി ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നത് മറ്റൊരു ജനുവരി 20. 2017 ജനുവരി 20 അമേരിക്കയുടെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുത്തത്. ഈ രാഷ്ട്രീയപരമായും അതോടൊപ്പം തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുള്ള ഈ ചരിത്രങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഒട്ടേറെ ചരിത്ര പ്രത്യേകതകൾ കൂടിയുണ്ട് ഇന്നത്തെ ദിവസത്തിന്. 1840 വില്യം 2 നെതർലാൻഡ്സിൻ്റെ രാജാവായി അധികാരമേറ്റെടുത്തതും 1841 ഹോങ്കോങ് ദ്വീപ് ബ്രിട്ടീഷുകാരുടെ അധീനതയിലായതും 1885 എൽ തോംസൺ റോളർ കോസ്റ്ററിന് പേറ്റൻ്റ് എടുത്തതും ജനുവരി 20 തന്നെയാണ്. അങ്ങനെ നിരവധിയായ ചരിത്ര സംഭവങ്ങൾക്കാണ് ഈ ഒരു ദിവസം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ശില്പ, ശ്രുതി, ഏത് ആഘോഷമാണെങ്കിലും അരി എപിക്കയുടെ ആയിരപ്പറയാണെങ്കിൽ കഴിച്ചാൽ മതി. ആയിരപ്പറ മലയാള മണ്ണിൻ്റെ തനതുരുചി.